സോ ഗുഡ് മോർണിംഗ് ഗായ്സ്. ആക്ച്വലി ചെറിയൊരു ഇഷ്യൂ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ നമ്മൾ വണ്ടി ഇറക്കിക്കൊണ്ട് വന്ന വഴിക്ക് എൻ്റെ ഗോപ്രോ കംപ്ലീറ്റ്ലി പണി കിട്ടേണ്ടതായിരുന്നു. ഗുരുത്തം പോലെ പണിയൊന്നും വന്നില്ല. പക്ഷേ ഞാൻ രാവിലെ വണ്ടി ഇറക്കിയപ്പോൾ ഇങ്ങനൊരു സംഭവം വരിക, ക്യാൻ എറർന്നും പറഞ്ഞുകൊണ്ട് ഒരു സംഭവം വരും. ഞാനപ്പോൾ ഷോറൂം സർവീസ് സെൻറ്ററിൽ ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, കുഴപ്പമില്ല, പക്ഷേ എന്തോ ഒരു സെൻസറിൻ്റെ എന്തെങ്കിലും ഒരു ഇതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ വണ്ടി ഓടുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. സോ എന്താ പറയുക, അപ്പോൾ വണ്ടി ഇന്നലെ ഇറക്കിയുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഈ ഒരു സംഭവം കാണിക്കുന്നു. സോ ആകെ ഒരു ടെൻഷനിലായി ഞാൻ അപ്പം തന്നെ വീഡിയോ ഒക്കെ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തത് ഇങ്ങനെ വരുവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, വലിയ വിഷയമില്ല, കൊണ്ടുവന്നതാണ്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം അന്ന് വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായ സമയത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ECMൽ ചെറിയൊരു എന്താ പറയുക, ചെറുതായിട്ടൊരു ഇതുപോലെ വന്നിട്ട് ECM പുതിയത് വെച്ചായിരുന്നു. അപ്പോൾ പുതിയത് വെച്ചപ്പോൾ റീട്യൂൺ എല്ലാം ചെയ്ത് സംഭവം എല്ലാം ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ എനിക്ക് കത്തി പുക വരുന്ന പോലത്തെ ഒരു ഫീൽ വന്നപ്പോൾ വണ്ടി സൈഡാക്കി ഞാൻ നോക്കി. അപ്പോൾ അത് അവർ പറഞ്ഞു പുതിയ സൈലൻസറിൻ്റെ ആണ്. അപ്പോൾ ഇന്നലെ വീട്ടിൽ വന്ന് അധികം കിലോമീറ്റർ ഒന്നും ഓടില്ല, ആകെ 35 കിലോമീറ്ററാണ് ഇതുവരെ ഓടിയേക്കുന്ന വണ്ടി. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതുപോലെ ഇഷ്യൂസ് വരിക എന്ന് പറഞ്ഞാൽ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ എന്തായാലും രാവിലെ നേരെ ഷോറൂമിലോട്ട്, ഇന്നിപ്പോൾ ആക്ച്വലി മൺറകാടൊന്ന് കയറി ഒരാളെ കണ്ടിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. സോ ഞാൻ അഗൈൻ ഇതിലേക്ക് നോക്കുന്ന ഇന്നലത്തെ ചൂടിൽ ഓൾറെഡി ഒരു ബാറ്ററി ഒരു രീതിയിലായി. ഇനിയിപ്പോൾ വരാതിരിക്കുക അങ്ങനെ വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി അവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കണ്ണാടിയിലോട്ട് നോക്കിയത്. എനിക്കിപ്പോൾ തോന്നുന്നത് ലൂസ് കണക്ഷൻ ആണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ഈ എറർ വരുവാണ്. സോ എന്തായാലും സോ ഫാർ ഇപ്പം നിലവിൽ വലിയ ഇഷ്യൂസ് കാണിക്കുന്നില്ല. കാരണം ഹീറ്റിൻ്റെ ഒക്കെ കറക്റ്റായിട്ടാണ് കാണിക്കുന്നത്. കാരണം കുറേ നാളായിട്ട് വണ്ടി ഉപയോഗിക്കാതിരുന്നാലും വണ്ടി ഒരുപാട് പോകും. കാരണം ഞാൻ ഇൻഷുറൻസുകാരോട് ഞാൻ ഒരുപാട് പറഞ്ഞതാണ് പെട്ടെന്ന് വണ്ടി തരണം. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത പോയൊരു കാര്യം എന്നാ അറിയാം ഡിജിറ്റിൻ്റെ കേസിൽ. കാരണം അവരൊരു ഒരു മാസത്തിനുള്ളിൽ വണ്ടി തന്നിട്ട് 20,000 രൂപ ബില്ലായെങ്കിലും കുഴപ്പമില്ല, നമുക്കത് സീനില്ല. ഇവർ 3 മാസത്തിന് മുകളിലായിട്ട് ഇതുവരെ ഒരു തീരുമാനമാണ്. കാരണം ആദ്യം ഒരു സർവേയർ വന്നു, അവരെല്ലാം ഇൻസ്പെക്ട് ചെയ്തു, കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഓക്കെ ആയിട്ട് പണിയും തുടങ്ങി, അപ്രൂവലും കിട്ടി, പണിയും തുടങ്ങി. പണി കഴിഞ്ഞിട്ട് ഭാഗത്തേക്ക് ആ സർവേയർ പോയി, പിന്നെ പുതിയ സർവേയർ വരേണ്ട വന്നു. പിന്നെ ഓൾറെഡി ഞാൻ സബ്മിറ്റ് ചെയ്തായിരുന്നു ഡോക്യുമെൻറ്റ്സ്. വണ്ടി ഏപ്രിൽ 16-ാം തീയതിയാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ട് കിട്ടാൻ ഇത്ര ലേറ്റായി കാര്യങ്ങളായെന്നൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ടും പിന്നെ അവന്മാർ എക്സ്പ്ലനേഷൻ ലെറ്ററും അതും ഇതും ഒക്കെ ആയിട്ട് ഒരുപാട് എന്നിട്ട് വട്ടം കറക്കി കാഴ്ച. എനിവേയ്സ് എന്തായാലും ഇപ്പം നിലവിലെല്ലാം വർക്കിംഗ് ആണ്. ഇനിയിപ്പോൾ എന്തായാലും ഷോറൂമിലോട്ട് ആസ് സൂൺ ആസ് പോസിബിൾ പോകാം. കാരണം ഇത് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഗമൺ, പാല, ഭരണങ്ങാനം പോലുള്ള റൂട്ടാണ് ഇത്. ലെഫ്റ്റിലോട്ട് പാലയൊക്കെ പോകാൻ വേണ്ടി, റൈറ്റിലോട്ട് നേരെ ഏറ്റുമാനൂർ ടൗണ്, നേരെ നിങ്ങൾക്ക് മണർകാട്, പുതുപ്പള്ളി അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ കൊല്ലമൊക്കെ പോകാനുള്ളവർക്ക് ഇത് പുതിയൊരു വഴിയാണ്. സോ ഇത് കുറച്ച് ട്രാഫിക്കും കുറവുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് എത്തുകയും ചെയ്യാം. മെയിൻ റോഡിൻ്റെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ ഈ റൂട്ടിൽ കൂടെ പോയാൽ ചങ്ങനാശ്ശേരി പോകാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക പുതുപ്പള്ളിയോ വാമ്പാടിയോ ഒക്കെ പോകാൻ വേണ്ടി ഈ റൂട്ടിൽ കൂടെ പോകാം. സോ ഇന്ന് ഈ വഴിയാണ് എടുത്തേക്കുന്നത്. സോ ഇപ്പം നിലവിൽ എല്ലാം കറക്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ല. മീറ്ററെല്ലാം കറക്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, കിലോമീറ്റർ എല്ലാം റണ്ണിങ് കറക്റ്റാണ്, ടെമ്പറേച്ചറും കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്, വേറെ ഇഷ്യൂസൊന്നും കാണിക്കുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഞാൻ പ്രോപ്പറായിട്ട് ഷോറൂമിൽ പോയി ചെക്ക് ചെയ്താലേ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. രണ്ടാമത് എനിക്ക് വേറൊരു ടെൻഷനും കൂടെ ഉണ്ട്. കാരണം ഇത്രയും വെയിലാണ്. സോ ഇന്നലത്തെ പോലെ ഗോപ്രോയ്ക്ക് എന്തെങ്കിലും പറ്റുമോ അല്ലെങ്കിൽ ഗോപ്രോയുടെ ബാറ്ററിയും കൂടെ ഇതാവുമോ എന്നുള്ളൊരു ചെറിയൊരു ടെൻഷനും കാര്യങ്ങളും എനിക്കുണ്ട്. എനിവേസ് എന്തായാലും ഷോറൂമിൽ ചെന്നിട്ട് എന്തായാലും ബാറ്ററി ഒന്ന് ഊരി നോക്കണം. ഇന്നലത്തെ പോലെ ആയിക്കഴിഞ്ഞാൽ ഓൾറെഡി നല്ല രീതിയിൽ സീനാവും. കാരണം ഇന്നലെ എന്തോ ഒരു ലക്ക് വൈസിലാണ് ഒന്നും സംഭവിക്കാതിരുന്നത് ഗോപ്രോയ്ക്ക്. അല്ലെങ്കിൽ ഡെഫിനറ്റായിട്ടും ചിലപ്പോൾ ഞാനൊരു 10 മിനിറ്റ് കൂടെ യൂസ് ചെയ്തിരുന്നത്, ചിലപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ യൂസ് ചെയ്തിരുന്നത് ചിലപ്പോൾ ഗോപ്രോ പോകാൻ തന്നെ സാധ്യതയുണ്ട്. സോ എനിവേസ് എന്തായാലും മാക്സിമം പെട്ടെന്ന് തന്നെ ഷോറൂമിൽ എത്താൻ വേണ്ടി നോക്കാം. എന്നിട്ട് ഇതൊന്ന് കാണുക. എന്തായാലും ഇപ്പം നിലവിൽ വർക്കിംഗ് എല്ലാം ഫൈനാണ്. കണ്ടില്ല, സ്പീഡോമീറ്ററെല്ലാം കയറിയാണ്, ഇതെല്ലാം കയറിയാണ്, വേറെ എറർ ഒന്നും കാണിക്കുന്നില്ല. മേ ബി ലൂസ് കോണ്ടാക്റ്റ് ആയിരിക്കാം. പക്ഷേ എന്നാൽ പോലും ഒന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നവരൊരു സമാധാനം ഉണ്ടാവില്ല. എന്തായാലും ഷോറൂമിൽ ചെന്നിട്ട് കാണാം ഗൈസ്. ഇതാണ് ഫേമസ് 4 മണി കാറ്റ്. ഇവിടെ നിങ്ങൾക്ക് വന്ന് റിലാക്സ് ഒക്കെ ചെയ്യാൻ പറ്റും. എപ്പോഴും കാറ്റാണ് ഇവിടെ കേട്ടോ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം വന്നു, ഇന്ന് വൈഫും ഉണ്ട് കൂടെ. സോ ഇത് 4 മണിക്കാറ്റിൻ്റെ ഒരു ഭാഗമാണ്, നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് കോട്ടയം വരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മണർകാട് പോകുന്ന റൂട്ട്, അതായത് ഏറ്റുമാനൂരിൽ നിന്ന് മണർകാട് പള്ളിയിലോട്ട് പോകുന്ന റൂട്ടിൽ
നിങ്ങൾക്ക് ഈ 4 മണിക്കാറ്റിൽ കൂടെയാണ് നിങ്ങൾ പോകുന്നത്. സോ ഇതിൽ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. ഞങ്ങൾക്ക് ആക്ച്വലി ഇവിടെ മണർകാട് ഞങ്ങളുടെ ഒരു സുഹൃത്ത് വന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ ഒന്ന് കാണണം, വന്നിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ഷോറൂമിലോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇന്ന് അവിടെ നിൽക്കാത്തത്. ഞങ്ങൾ വരുമ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അവിടെ നിന്നിട്ടാണ് ഞങ്ങൾ പോകാറ്. സോ ഗായ്സ്, ഞങ്ങൾ വേണ്ട ഷോറൂമിലൊക്കെ എത്തി വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കി. സോ അവർ പറഞ്ഞൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ECM, ഞാൻ പറഞ്ഞല്ലോ ECM മാറിയായിരുന്നു. അതിൽ ചെറിയൊരു ക്രാക്ക് വന്നായിരുന്നു വണ്ടി ആക്സിഡൻ്റ് ആയപ്പോഴത്തേക്കും. റൈറ്റ് സൈഡിലാണ് ECM വരുന്നത്. അപ്പോൾ അതിനൊരു ചെറിയ ക്രാക്ക് ഉള്ളതുകൊണ്ട് പുതിയത് വെച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ ചേസിസ് നമ്പർ ഇതിൻ്റെ അത് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അത്രേ ഉള്ളൂ, വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. എൻജിൻ്റെ സൗണ്ട് കുറച്ച് നാളായിട്ട് ഓടാത്തതിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ബെൽറ്റ് കറങ്ങുന്നതിൻ്റെ സൗണ്ടാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞാൻ വണ്ടിയായിട്ട് തിരിച്ചു വീട്ടിൽ വന്നു. ഭയങ്കര വെയിലായതുകൊണ്ടാണ് വ്ളോഗ് ചെയ്തിരുന്നത്. കാരണം ബാറ്ററി എന്തെങ്കിലും പോകുമെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ വൈകുന്നേരം വീട്ടിൽ വന്നു. ഉച്ച കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ വണ്ടിയായിട്ട് പുറത്തോട്ട് പോയപ്പം സെയിം ഇതേ കംപ്ലയിൻറ്റ് തന്നെ കാണിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഇന്ന് രാവിലെയും പുറത്തോട്ട് പോയപ്പോഴത്തേക്കും എനിക്ക് വരുന്ന ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഈ ഒരു കാണിക്കുന്ന ഓർമ്മ കാണിക്കുന്നു. രണ്ടാമത് ഇന്ന് എനിക്ക് വേറൊരു അലേർട്ടും കൂടെ വന്നു. അതായത് ചെക്ക് ടെമ്പറേച്ചർ സെൻസർ എന്നും പറഞ്ഞ് ഒരു മെസ്സേജും കൂടെ കാണിച്ചു. സോ ഐ റിയലി ഡോണ്ട് നോ. ഞാൻ ഷോറൂമിൽ വിളിച്ചവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു സ്റ്റാർട്ട് ആവുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, എന്തായാലും ബുധനാഴ്ച അവരുടെ ഷോറൂം ഉണ്ട്, അപ്പോൾ കൊണ്ടുവരാനാണ് പറഞ്ഞത്. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, വേറെ സംഭവിക്കുന്നില്ല, പേടിക്കേണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, പ്രാന്ത് പിടിക്കുന്നു. കാരണം ഏകദേശം 4 മാസം കഴിഞ്ഞ് വണ്ടി ഇറങ്ങിയിട്ട് ഓരോരോ ഇഷ്യൂസ്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ ഉണ്ട് കോട്ടയത്ത് ഇവരുടെ ഷോറൂമിലോട്ട്. ആൻഡ് എഗെയിൻ റിപ്പീറ്റായിട്ട് ഈ വണ്ടിയായിട്ട് ഇതിനു വേണ്ടി മാത്രമായിട്ട് പോകാമെന്ന് പറഞ്ഞാൽ തല ചൂടാവും ഗൈസ്. സോ എനിവേസ്, എന്തായാലും എല്ലാവരും മാക്സിമം വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്ത്, കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്ത്